ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാവണം അന്തരംഗം. കേരളം എന്നു കേട്ടാലോ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. മാനസസ്സിന് വന്ദനം. 200 വർഷം നീണ്ടു നിന്ന ബ്രിട്ടീഷ് ഭരണത്തെ നാടുകടത്തി 1947 നാം നേടിയ സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷമാണ് എല്ലാ ഓഗസ്റ്റ് 15 നാം കൊണ്ടാടുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ വന്ന മഹത്തായ സ്വാതന്ത്ര്യ സമരമാണ് നമ്മുടെ മനസ്സിൽ ഐക്യബോധം വളർത്തിയത്. ഈ ഐക്യത്തിൻ്റെ അടയാളങ്ങളാണ് ദേശീയ പതാകയും ദേശീയ ഗാനവും. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ധീര ദേശാഭിമാനികളുടെ രക്തമാണ് നമ്മുടെ ശിരകളിലൂടെ ഒഴുകുന്നത്. സ്വന്തം ജീവനേക്കാൾ വലുതാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം എന്ന് ചിന്തിച്ച ഒരു ജനവിഭാഗമാണ് നമ്മുടെ പൂർവികരേത് എന്ന് നാം അഭിമാന പുരസരം ഓർക്കേണ്ടതുണ്ട്. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച തിലകനും, നിങ്ങൾ എനിക്ക് രക്തം തരൂ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞ സുഭാഷ് ചന്ദ്രബോസും, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയും, ഇങ്ങനെ എത്ര എത്ര മഹാന്മാരുടെ ജീവിതത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും വിലയാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ വളരെയധികം വെല്ലുവിളികൾ ഏറ്റെടുത്ത ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ വന്ന ആദ്യ ഗവൺമെന്റിന് ദാരിദ്ര്യം, അരാജകത്വം, അതിർത്തി പ്രശ്നങ്ങൾ എന്നിങ്ങനെ വളരെയധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. ചന്ദ്രയാൻ, മംഗൾയാൻ എന്നീ ദൗത്യങ്ങളിലൂടെ സ്പേസ് റിസർച്ച് മേഖലയിലും ഇന്ത്യ സ്ഥാനം നേടിക്കഴിഞ്ഞു. ലോകത്തിൽ പാൽ ഉൽപാദനത്തിലും പഞ്ചസാര ഉൽപാദനത്തിലും നാം ഒന്നാം സ്ഥാനത്താണ്. അരി ഉൽപാദനത്തിലും ഗോതമ്പ് ഉൽപാദനത്തിലും നാം രണ്ടാം സ്ഥാനത്ത്. ലോകം മുഴുവൻ ഭീതിയിലാക്കിയ COVID-19 എന്ന കൊറോണ വൈറസിനെതിരെയുള്ള വാക്സിൻ കണ്ടെത്തുന്നതിൽ നമ്മുടെ ഗവേഷകർ ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. ഇന്ത്യ അതിൽ വിജയം നേടും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഭാരതത്തിൻ്റെ പുത്രി പുത്രൻ എന്ന നിലയിൽ നമുക്ക് ചില കടമകളുണ്ട്. പൊതുമുകൾ നശിപ്പിക്കാതിരിക്കുക, ഭാരതത്തിൻ്റെ പൈതൃകം കാത്തു സൂക്ഷിക്കുക, ജാതിമത ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുക എന്നിവ അതിൽ ചിലതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യവും ശക്തിയും കാത്തു രക്ഷിക്കാം. നമുക്ക് ഒരുമിച്ച് പാടാം. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. ജയ് ഹിന്ദ്.